ടെക്കിലോക്സിന്റെ മറ്റു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായേണ്ട, അതായത് ബുള്ളറ്റ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കുറച്ച് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ പഴയ മോഡലായിക്കോട്ടെ പുതിയ മോഡലായിക്കോട്ടെ ബുള്ളറ്റ് ഏതായി കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു എഞ്ചിന്റെ സൈഡ് ഭാഗത്ത് എഞ്ചിൻ കവർ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കുറെ നമ്മുടെ ഈ ഒരു വിളക്കൊക്കെ ഉണ്ടല്ലോ, വിളക്ക് സാധാരണ ക്ലാവ് പിടിക്കും. കുറച്ച് കാലം നമ്മൾ തുടക്കം ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ ക്ലാവ് പിടിക്കും. അതേപോലെ തന്നെ ഇവിടെയും ചെറിയ രീതിയിൽ മങ്ങി വരും. ആ ഒരു ശരിയായ ഒരു തിളക്കം കിട്ടില്ല. അതായത് അതിന്റെ തിളക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഡ് ഗാർഡിലില്ല ആ ഒരു തിളക്കായിരിക്കും ശരിക്കുണ്ടാവും. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോഴേ നമ്മുടെ ഒരു വിളക്ക് ക്ലാവ് പിടിക്കുന്ന പോലെ തന്നെ ക്ലാവ് പിടിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ക്ലീൻ ആക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടില്ലേ. ക്ലീൻ ആക്കല്ലേ, ശരിക്കും സാധാരണ ബഫിംഗ് എന്നാണ് പറയാം. അപ്പം ബഫിംഗ് സാധാരണ നമ്മളിപ്പോ പുറത്ത് പോയിട്ട് കൊടുക്കുകയാണെങ്കിൽ, ബഫ് ചെയ്യുന്ന ഇതായിട്ടുള്ള ഒരു ഷോപ്പ് ഉണ്ട്. അപ്പൊ അവിടെ പോയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പൈസയാവും. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും 3000-4000 രൂപയൊക്കെ ആവും. എന്തായാലും ഒരു 3000-ൽ കുറയാതെ നമുക്ക് എന്തായാലും അതിൽ ചിലവ് വരും. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നതാണെങ്കിൽ വെറും 100 രൂപക്ക് വരെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പം മിഷൻ ഉണ്ട്, മിഷൻ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ സാധാരണ കുറച്ച് സംഭവങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ കൈ യൂസ് ചെയ്തിട്ട് തന്നെ, വേറെ മിഷനും കാര്യങ്ങളും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ കൈ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രില്ലിംഗ് മെഷീനാണ്. നിങ്ങൾക്ക് കണ്ടല്ലോ, ഈ ഒരു ഡ്രില്ലിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പോളിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഡ്രില്ലിംഗ് മെഷീനെ കൊണ്ട് പോളിഷ് ചെയ്യാൻ പോകുന്നത്, അതായത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ഡ്രില്ലിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ട് വരെ നമ്മുടെ വീട്ടിലൊരു ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ ഡ്രില്ലിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ട് വരെ നമ്മുടെ വണ്ടി പോളിഷ് ചെയ്യാം, റബ്ബ് ചെയ്യാം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ചെയ്യാൻ പറ്റുന്നതാണ് ഈ പാക്കറ്റിലെ സാധനം ഉണ്ടെങ്കിൽ. അപ്പൊ ഇതിന്റെ വീഡിയോ ഞാൻ വേറെ ചെയ്തതാണ്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കും. ഒരു ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ, ഇതിന്റെ ബ്രഷാണ് കേട്ടോ ശരിക്കത്. അപ്പൊ ഈ ഒരു സംഭവം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമ്മൾ പുറത്ത് വാങ്ങുന്നതാണെങ്കിൽ നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഡ്രില്ലിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ടാണ് ഇത് നമ്മുടെ തിളക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും വീഡിയോയിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ തിളക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു റബ്ബ് ചെയ്യേണ്ട സ്ഥലം മൊത്തത്തിലൊന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. എന്തായാലും ചെറിയ ചെറിയ പൊടിയെങ്കിലും കാണും. നമ്മളിപ്പോ കഴുകിയ വണ്ടിയാണെങ്കിലും ചെറിയ പൊടിയും കാണാൻ ചാൻസ് ഉണ്ട്. അപ്പൊ മൊത്തത്തിലൊന്ന് തുടച്ചു കൊടുക്കുക. പിന്നെ ആ തുണി അവിടെ നിന്ന് വെച്ചതിന് ശേഷം നമ്മളൊരു സെലോ ടൈപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ എടുക്കണമെന്നില്ല, അതിന്റെ എന്താ പറയുക വ്യത്യാസം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ചെറിയൊരു സെലോ ടൈപ്പ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗമായിട്ട് നമുക്ക് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കും. ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ട് സ്ഥലത്തിലെ ഡിഫറൻസ് മനസ്സിലാവുമല്ലോ. അപ്പം ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളിപ്പം കൈ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു മെഷീന് പകരം നിങ്ങളൊരു വേസ്റ്റ് തുണി ഉണ്ടാവുമല്ലോ. നമ്മളെ ഇപ്പം ഒരു 10 രൂപക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. ഇതേപോലെ എന്താ പറയുക, പ്ലംബിംഗ് ഷോപ്പൊക്കെ ഉണ്ടാവില്ല. പെയിന്റ് ഷോപ്പ് നോക്കി ഒരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വേസ്റ്റ് തുണി എന്ന് പറഞ്ഞൊരു തുണി കിട്ടും. അപ്പൊ അത് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തിളങ്ങി വരുന്നതായിരിക്കും. കുറച്ച് കഷ്ടപ്പാടാണ്. ഞാൻ പണ്ട് ഇതേപോലെ കൈയിനെ കൊണ്ട് കുറെ ഉരച്ചിട്ടാണ് ഇത് വൃത്തിയാക്കല്. ഒരു 1-2 മാസം കൂടുമ്പോഴെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി, ആ ഒരു വിന്റേജ് വണ്ടി ആണെങ്കിൽ കുറച്ചുകൂടി ആ ഒരു ശരിയായ ഒരു ലുക്ക് എപ്പോഴും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്താ പറയുക, ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ വൃത്തികേടാകുക. ആ ഒരു വണ്ടിയുടെ ഒരു സ്റ്റൈൽ തന്നെ പോയി പോകും. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ഒരു മിഷൻ വെച്ചിട്ട് ചെയ്യാം. അതിനു മുമ്പായിട്ട് ഈ ഒരു റബ്ബിങ് ഉണ്ടല്ലോ, ഈ ഒരു റബ്ബിങ് കുറച്ചെടുത്തിട്ട് കണ്ടല്ലോ ഇതിനെ മുകളിലാക്കി കൊടുക്കാം. അപ്പൊ നന്നായിട്ട് ആ ഒരു റബ്ബിങ് അതിലായി കൊടുക്കട്ടോ. സാധാരണ ഞാൻ 3M റബ്ബിംഗ് കോമ്പൗണ്ട് ആണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇത് വലിയൊരു ഗുണം എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും നിങ്ങൾ ഏതാണ് ബഫിംഗ് കോമ്പൗണ്ട് നിങ്ങൾ എടുത്തില്ല വാങ്ങുക. ഞാൻ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത് 3M ആണ്. തീർന്നു പോയതുകൊണ്ടാണ് ഇത് നമ്മൾ എടുക്കുന്നത്, തൽക്കാലത്തേക്ക് എടുക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ റബ്ബിങ്ങിന്റെ സംഭവം നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് റബ്ബ് ചെയ്യാം. A few moments later. അപ്പൊ അങ്ങനെ ഇറച്ചിയിൽ മസാല പിടിക്കുന്ന പോലെ തന്നെ നമ്മുടെ എഞ്ചിന്റെ സൈഡ് കവറിൽ റബ്ബിങ് നന്നായി പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പൊ ഒരു 5-10 മിനിറ്റ് ആയിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ റബ്ബിങ്, അതായത് ഈ മിഷൻ വെച്ചിട്ടുള്ള സംഭവം നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോഴങ്ങനെ നമ്മുടെ ഒന്നാമത്തെ കോട്ട അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കോട്ട നമ്മൾ അടിച്ചിട്ട് നമ്മൾ എന്താ പറയാ നല്ല രീതിയിൽ റബ്ബ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ, അതിന്റെ മുകളിലത്തെ ഒരു കറയാണിത്.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി അടുത്ത് ഇടാൻ. ഒരു 3-4 പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ നല്ല തിളങ്ങി വരുന്നതായിരിക്കും. നമ്മൾ നേരത്തെ ഞാൻ കാണിച്ച പോലെ തന്നെ മഡ്ഗാർഡൊക്കെ തിളങ്ങുന്ന പോലെ തന്നെ നല്ല തിളങ്ങി വരുന്നതായിരിക്കും. അതിലുള്ള ഒരു കറയാണ്, കറ ഇത്രത്തോളം ഉണ്ടാകും അല്ലേ. A few moments later. അങ്ങനെ റബ്ബിങ് 2 പ്രാവശ്യം ഇട്ടു, 3 പ്രാവശ്യം ഇട്ടു, 4ാമത്തെ പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഒന്ന് റബ്ബ് ചെയ്തപ്പോഴാണ്, ശരിക്കും പറഞ്ഞാൽ ബഫ് ചെയ്യാന്നാണ് ഇതിന് പറയാ, നല്ല രീതിയിൽ നമ്മൾ ബഫ് ചെയ്തപ്പോഴാണ് അതിന്റെ ഒരു ശരിയായുള്ള ഒരു തിളക്കം കിട്ടിയില്ലേ. ഞാൻ തന്നെ കാണിച്ചു തരാം. ഇത് എങ്ങനെയാണ് ഇപ്പൊ അവസ്ഥയില്ല. നിങ്ങൾക്ക് ക്യാമറയിൽ എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിന്റെ ശരി ആ ഒരു ഗ്ലേസിങ് കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ചെയ്യാത്തതാണ്. പിന്നെ എന്തായാലും ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്യണം. പിന്നെന്താ പറയാ, വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. നിങ്ങൾ ഈ ഒരു ഭാഗം കണ്ടല്ലോ. നമ്മളിപ്പോ കൈനെ കൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു പെർഫെക്ഷൻ കിട്ടണമെന്നില്ല. എന്തായാലും എന്താ പറയാ, ഈ ഒരു മിഷൻ വെച്ച് ചെയ്യുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ ചെയ്ത് കഴിഞ്ഞാല് കൈനെ കൊണ്ട് കിട്ടുന്ന ആ ഒരു തരത്തിലേക്ക് തന്നെ പോകും. ഞാൻ എന്തായാലും നിരുത്സാഹപ്പെടുത്തുന്നില്ല. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വണ്ടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷ നോക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുള്ളറ്റിന്റെ പഴയ മോഡലായാലും പുതിയ മോഡലായി കഴിഞ്ഞാലും സൈഡ് കവർ ആ ഒരു മെറ്റലിന്റെ തന്നെ കളർ വരുന്നതാണെങ്കിൽ നമുക്ക് ഇതേപോലെ തിളക്കാൻ പറ്റും. പക്ഷെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ബുള്ളറ്റില് ഇവിടെ പൗഡർ കോട്ടിംഗ് ആയിട്ട് വരുന്നുണ്ട്. അത് വരാൻ കാരണം ഇത് തന്നെയാണ്. കാരണം ഇതാകുമ്പോഴേ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. നമ്മളിപ്പോ 1-2 മാസമൊക്കെ കൂടുമ്പോൾ നല്ലൊരു ബുള്ളറ്റ് പ്രേമിയാണല്ലേ, വണ്ടീനെ കുറച്ചും കൂടി നല്ല രീതിയിൽ കെയർ ചെയ്യണം എന്നുള്ള ആളാണെങ്കിൽ കുറച്ച് നമ്മൾ ചെലവ് വരും, ഇതിന്റേതായിട്ടുള്ള ചെലവ് വരും. പക്ഷെ ആ ഒരു പൗഡർ കോട്ടിംഗ് ആണെങ്കിൽ അതിന്റെ ഒരു ചെലവും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് കമ്പനി പൗഡർ കോട്ടിംഗ് ഇറക്കുന്നുണ്ട്. അപ്പൊ പൗഡർ കോട്ടിംഗ് അല്ലാത്ത വണ്ടി ആണെങ്കിൽ നമ്മൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തിളക്കം വരുന്നതായിരിക്കും. നമുക്കിപ്പോ ഇത് കുറച്ചുകൂടി എന്താ പറയാ പണി എടുത്തിട്ട് മെനക്കെട്ടിട്ട് നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ അതിന്റെ തിളക്കം വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നല്ല കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും കൈനെ കൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ കുറച്ച് ടൈം കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു ശരിയാ ഒരു തിളക്കം കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇത് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പ്രതീക്ഷയോടെ ഇറ്റ്സ് വാൽവിൻ സൈനിങ് ഓഫ്.